നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഞങ്ങളെ അനുദമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, ഇന്നത്തെ ഈ ക്ലാസ്സിനെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് ഒന്നിച്ച് നിന്നെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും നിന്നെ അറിയാനും ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ അവസരത്തെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. ഈ ക്ലാസ്സിൽ സംബന്ധിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാവരെയും നിൻ്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ മാതാപിതാക്കളുടെ മേൽ, സഹോദരങ്ങളുടെ മേൽ ഈശോ കരുണയായിരിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ ആത്മാവിനാൽ നീ അവരെ അഭിഷേകം ചെയ്യണമേ. പഠിക്കാനുള്ള കൃപയും അനുഗ്രഹങ്ങളും നീ അവർക്ക് നൽകണമേ. ദൈവമേ, ജ്ഞാനത്തിൻ്റെ ആരംഭവും ഉറവിടവും ദൈവഭക്തിയാണ്. നിന്നെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ, അതുവഴി ആത്മീയ ജ്ഞാനമുള്ളവരായി മാറാൻ, വിശുദ്ധരായി മാറാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ക്ലാസ്സിൽ സംബന്ധിക്കുന്ന എല്ലാ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഇതവർക്ക് ആത്മാഭിഷേകത്തിന്, വിശുദ്ധീകരണത്തിന്, അവരുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് ഇത് കാരണമായിട്ട് തീരണമേ. അമ്മേ, മാതാവേ, ഈ ക്ലാസ്സിനെ അമ്മയുടെ സംരക്ഷണയ്ക്ക് ഭരമേൽപ്പിക്കുന്നു. അമ്മ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മയുടെ സംരക്ഷണയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. സ്ഥലപരിശുദ്ധരുമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ യാചനകളൊക്കെ ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ അവിടുത്തെ കരങ്ങൾ സമർപ്പിക്കുമ്പോൾ കൃപയോടെ കേട്ട് ഉത്തരമരുളണമേ. ആമീൻ. പിതാവിനും തന്നും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നേക്കും. ആമീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇതുവരെയുള്ള 8 പാഠങ്ങളിൽ നമ്മൾ സഭയെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. സഭ എന്താണ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിൽ, നമ്മളുടെ സഭയുടെ പഠനങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ ഇതുവരെ മനസ്സിലാക്കുകയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ പുസ്തകത്തിൻ്റെ പേര് തന്നെ ആരാധിക്കുന്ന സമൂഹം എന്നാണ്. അപ്പോൾ സഭ ആരാധിക്കുന്ന സമൂഹമാണ്. അപ്പോൾ ഈ ഇനിയുള്ള പാഠങ്ങളിൽ, 9 പാഠങ്ങളിൽ നമ്മൾ ഈ ആരാധിക്കുന്ന സമൂഹത്തെക്കുറിച്ചാണ്, ആരാധനയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ദൈവം ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ച് അവരെ പറുദീസയിലാക്കി അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം നൽകി. പക്ഷേ മനുഷ്യൻ, ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. എന്നാൽ ഇങ്ങനെ അകന്നുപോയ മനുഷ്യനോട് ദൈവത്തിന് അനുകമ്പ തോന്നി. ദൈവം അവരെ ശിക്ഷിച്ചുവെങ്കിലും ഈ മനുഷ്യരോട് ദൈവത്തിന് അനുകമ്പ തോന്നി. ഈ മനുഷ്യരെ രക്ഷിക്കുവാനായി ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ഈ രക്ഷകനെ ദൈവം ലോകത്തിന് നൽകി. യോഹന്നാന്റെ സുവിശേഷം 3:16 നമ്മളതാണ് വായിക്കുക. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമായിരുന്നു നമുക്ക് തൻ്റെ ഏകജാതനെ, ദൈവപുത്രനെ ഈ ലോകത്തിലേക്ക് നൽകി എന്നുള്ളത്. ഈ ദൈവപുത്രൻ ലോകത്തിലേക്ക് വന്ന് അവൻ്റെ മനുഷ്യാവതാരം വഴി, പീഡാസഹനം വഴി, മരണം വഴി, ഉത്ഥാനം വഴി അവൻ ഈ നഷ്ടപ്പെട്ടു പോയ ദൈവിക ജീവൻ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആ ദൈവപുത്ര സ്ഥാനം
ഈ മനുഷ്യർക്ക് തിരിച്ചു നൽകി. ആദ്യ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടു പോയ, അവർ നഷ്ടപ്പെടുത്തിയ ദൈവിക ജീവൻ, അവർ നഷ്ടപ്പെടുത്തിയ ദൈവപുത്ര സ്ഥാനം അവർക്ക് തിരിച്ചു നൽകിയത് യേശു ക്രിസ്തുവിൻ്റെ ബലിയർപ്പണത്തിലൂടെയാണ്, അവൻ്റെ പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും ഉദ്ധാനത്തിലൂടെയുമാണ്. യേശു അത് നമുക്ക് വേണ്ടി നൽകി. അവൻ എന്നേക്കുമായി ബലിയർപ്പിച്ച് അവൻ ദൈവിക ജീവൻ നമുക്ക് നൽകി. പക്ഷെ നമുക്കറിയാം, നമ്മളെല്ലാം ഈ ദൈവിക ജീവനിൽ പങ്കാളികളാകണം. അത് നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി നമ്മളത് സ്വീകരിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമുക്കൊരു മനോഹരമായൊരു സദ്യ തയ്യാറാക്കി വെക്കുന്നു എന്ന് വിചാരിക്കുക. സദ്യ നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അത് പാത്രത്തിൽ ഇങ്ങനെ വെച്ചിരുന്നാൽ നമുക്കറിയാം അതൊരിക്കലും നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാനോ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി മാറുകയില്ല, അതല്ലെങ്കിൽ നമ്മുടെ വിശപ്പ് മാറ്റുകയില്ല, നമ്മളത് കണ്ടുകൊണ്ടിരുന്നാലും സാധിക്കില്ല. അതെപ്പോഴാണ്? അത് നമ്മൾ ആ പാത്രത്തിൽ നിന്ന് എടുത്ത് ഭക്ഷിക്കുമ്പോഴാണ് നമ്മളുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ടത് മാറുന്നത്, അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതുപോലെയാണ് ഈശോ രക്ഷ സാധിച്ചു. അവൻ എന്നേക്കുമായി ബലിയർപ്പിച്ച് നമുക്ക് വേണ്ടി അവൻ രക്ഷ സാധിച്ചു. പക്ഷേ ഈ രക്ഷ ഞാനും നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? നമ്മളത് സ്വീകരിക്കണം, വ്യക്തിപരമായി സ്വീകരിക്കണം. ഇങ്ങനെയുള്ള ഈ രക്ഷ ലോകത്തിന് നൽകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അത് വിളമ്പി നൽകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ സദ്യ വിളമ്പിയാൽ, നമുക്ക് സദ്യ നമ്മൾ തയ്യാറാക്കിയാൽ ആ സദ്യ നമ്മുടെ അമ്മ നമുക്ക് വിളമ്പിത്തരും. ഇതുപോലെ നമുക്ക് വിളമ്പിത്തരാനായി ദൈവം സ്ഥാപിച്ച അമ്മയാണ്, അല്ലെ, നമുക്ക് നൽകിയ അമ്മയാണ് നമ്മുടെ സഭ എന്ന് പറയുന്നത്. ഇപ്പോൾ സഭ അമ്മയാണ്. അതുകൊണ്ടാണ് നമ്മൾ വലിയ സഭാപിതാവായിട്ടുള്ള സിപ്രിയാൻ എന്ന് പറയുന്ന ഒരു വലിയ സഭാപിതാവ്, അദ്ദേഹം പഠിപ്പിച്ചത് എങ്ങനെയാണ്? ദൈവത്തെ പിതാവായി സ്നേഹിക്കണമെങ്കിൽ, പിതാവായി അംഗീകരിക്കണമെങ്കിൽ, നീ സഭയെ അമ്മയായി, മാതാവായി നീ അംഗീകരിക്കണം. കാരണം എന്താണ്? നമുക്കറിയാം ദൈവം എന്ന സ്വർഗസ്ഥനായ പിതാവിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന നമ്മുടെ അമ്മയാണ് സഭ. നമ്മളൊന്ന് എന്ത് ചോദിക്കുക, നമ്മുടെ അപ്പൻ കൊച്ചിലെ അങ്ങ് ദൂരസ്ഥലത്തേക്ക് പോയി എന്ന് വിചാരിക്കുക. നമ്മൾ അറിവാകുന്നതിന് മുമ്പ് ദൂരസ്ഥലത്തേക്ക് നമ്മുടെ അപ്പൻ പോയി, ജോലിക്കായി പോയി. അപ്പം നമ്മുടെ ഈ അപ്പനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നതും, ഫോണിലൂടെ ഈ അപ്പനോട് സംസാരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതും, നമ്മളെ അതിന് സഹായിക്കുന്നതും എല്ലാം നമ്മുടെ അമ്മയാണ്. അപ്പോൾ അപ്പനോടുള്ള നമ്മുടെ ബന്ധത്തിൽ സ്ഥിരമായി നിലനിർത്തുന്നത് ഈ അമ്മയാണ്. ഇതുപോലെയാണ് സ്വർഗസ്ഥനായ പിതാവിനെക്കുറിച്ച് എനിക്ക് നിരന്തരമായി പറഞ്ഞു തന്ന ആ അപ്പനോടുള്ള ബന്ധത്തിൽ നമ്മളെ ഓരോരുത്തരെയും നിലനിർത്തുന്നത് ഈ അമ്മയാണ്. നമുക്കറിയാം ഒരു അമ്മ എന്താണ് ചെയ്യുക. നമുക്കറിയാം നമ്മളെ 9 മാസം നമ്മുടെ ഗർഭത്തിൽ ചുമന്ന് ഈ അമ്മ നമുക്ക് ജന്മം നൽകി. അമ്മ നമ്മളെ ഗർഭത്തിൽ വഹിക്കുമ്പോൾ അവളുടെ ജീവൻ അവൾ തന്നെ നമുക്ക് ആഹാരമായി നമുക്ക് നൽകി. അങ്ങനെ അവൾ നമുക്ക് ജന്മം നൽകിയതിന് ശേഷം നിരന്തരം നമ്മളെ, നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഈ അമ്മ കൂടെ നിൽക്കുന്നു. നമ്മൾ വിവാഹ ജീവിതത്തിലേക്കോ ഒക്കെ പ്രവേശിക്കുമ്പോഴൊക്കെ ഈ അമ്മ നമ്മുടെ സാന്നിധ്യമായി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്നും ആദ്യം മുതൽ അവസാനം വരെ കൂടെ നിൽക്കുന്നവളാണ് അമ്മ. സഭയും ഇതുപോലെയാണ്. സഭ ഒരു അമ്മയാണ്. എങ്ങനെയാണ്? മാമോദീസായിലൂടെ ഈ അമ്മ നമുക്ക് ജന്മം നൽകുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയാറുണ്ടല്ലോ, സഭയുടെ ഗർഭപാത്രമാണ് മാമോദീസ തൊട്ടി. അപ്പം നമ്മൾ ജനിച്ചു വീഴുന്നത് ക്രിസ്ത്യാനിയായി, അല്ലെ, സഭയുടെ അംഗമായി നമ്മൾ ഓരോരുത്തരും ജനിച്ചു വീഴുന്നത് ഈ മാമോദീസായിലൂടെയാണ്. അപ്പോൾ അവിടെ നമ്മളെ ജനിപ്പിക്കുന്നു. ഇനി നമുക്കറിയാം നമ്മുടെ അമ്മ നമുക്ക് നിരന്തരമായി ഭക്ഷണം നൽകി നമ്മളെ പരിപാലിക്കുന്നത് പോലെ സഭയാകുന്ന അമ്മ നിരന്തരം നമുക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. അതെന്താണ്? യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാകുന്ന ഭക്ഷണം. അത് ജീവിതത്തിൻ്റെ അവസാനം വരെ നമ്മളെ ശക്തിപ്പെടുത്താൻ, നമുക്ക് നിരന്തരം നമ്മളെ പരിപോഷിപ്പിക്കാൻ ഈ അമ്മ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാകുന്ന ഭക്ഷണം നമുക്ക് നൽകും. ഇനിയും നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് രോഗം, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വഴിതെറ്റിപ്പോകുമ്പോൾ രോഗമുണ്ടാകുമ്പോൾ ഒക്കെ നമ്മുടെ അമ്മ നമുക്ക് മരുന്ന് തരും.
ഇതുപോലെയാണ് സഭയാകുന്ന അമ്മയെ നമുക്ക് മരുന്ന് തരും. അതിന് രണ്ട് കുദാശകളിലൂടെ അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളിലൂടെയാണ്, ഒന്ന് കുംഭസാരമാകുന്ന കുദാശയിലൂടെയും രോഗീലേപനമാകുന്ന കുദാശയിലൂടെയും ഈ അമ്മ നമുക്ക് നിരന്തരമായ മരുന്ന് നൽകി നമ്മളെ ഇങ്ങനെ സൗഖ്യപ്പെടുത്തും. ഇനി നമ്മൾ പ്രായമാകുമ്പോൾ നമ്മളെ ജീവിതാന്തസ്സിലേക്ക് പ്രവേശിപ്പിക്കുന്ന പൗരോഹിത്യമാകട്ടെ വിവാഹ ജീവിതമാകട്ടെ അതിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്നതും ഈ അമ്മയാണ്. അവൾ വിവാഹ കുദാശയിലൂടെ കുടുംബം സ്ഥാപിച്ച് നമ്മളെ ഒരു കുടുംബജീവിതത്തിലേക്കോ പൗരോഹിത്യത്തിലേക്കോ ഒക്കെ പ്രവേശിപ്പിക്കുന്നത് ഈ അമ്മയാണ്. ഇനി നമ്മൾ മരണം ശേഷം മരിക്കുമ്പോഴും നമ്മളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നത് ഈ അമ്മയാണ്. നിരന്തരം നമുക്ക് വേണ്ടി വിശുദ്ധ കുർബാനകളിലും പ്രാർത്ഥനകളിലും നമ്മെ ഓർമ്മിപ്പിക്കുന്നതും നമ്മെ ഓർമ്മിക്കുന്നതും ഈ അമ്മയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയാണ് സഭ. അതുകൊണ്ടാണ് സഭയെ നമ്മൾ അമ്മയായി, കാരണം നമ്മളുടെ അമ്മ നമ്മുടെ കൂടെ നിൽക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ അവസാനം വരെ നമ്മുടെ കൂടെ നിൽക്കുന്നവളാണ് നമ്മുടെ സഭയാകുന്ന ഈ അമ്മ. ഈ സഭ, ഈ ദൈവത്തിൻ്റെ കൃപ നമുക്ക് നൽകുന്നത്, ദൈവിക ജീവൻ നൽകുന്ന മാർഗങ്ങളാണ്, അതിന് നൽകിയിട്ടുള്ള മാർഗങ്ങളാണ് കൂദാശകളെന്ന് പറയുന്നത്. അപ്പം അമ്മ നമുക്ക് നൽകുന്ന ഈ ജീവൻ നൽകുന്നത്, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഈ ദൈവത്തിൻ്റെ ജീവൻ നൽകുന്നത് കൂദാശകളിലൂടെയാണ്. ഇനി എന്താണ് കൂദാശകൾ എന്ന് പറഞ്ഞു? കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥം വിശുദ്ധീകരിക്കുക എന്നാണ്. കൂദാശ എന്ന സുറിയാനി പദത്തിൻ്റെ അർത്ഥം വിശുദ്ധീകരിക്കുക എന്നതാണ്. എന്താണ് ഈ കൂദാശ എന്ന് പറഞ്ഞാൽ? അപ്പോൾ അദൃശ്യമായ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് നൽകുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ. അപ്പോൾ അദൃശ്യമായ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കൃപാവരം നമുക്ക് നൽകുന്ന ദൃശ്യമായ അടയാളങ്ങൾ. അപ്പോൾ നൽകുന്നത് ഈ കൂദാശകളിലൂടെയെല്ലാം നൽകുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ ജീവനാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ജീവൻ നൽകുന്ന ദൃശ്യമായ അടയാളങ്ങൾ, മാമോദീസ എന്ന കൂദാശ, ആ കൂദാശയിലൂടെ നൽകപ്പെടുന്നത് ദൈവത്തിൻ്റെ ജീവനാണ്. വിശുദ്ധ കുർബാന, ആ കുർബാനയിലൂടെ നൽകപ്പെടുന്നത് യേശുവിനെ തന്നെയാണ്. അപ്പോൾ ഓരോ കൂദാശകളിലൂടെയും നൽകപ്പെടുന്നത് അവൻ്റെ ജീവൻ. ഇങ്ങനെ ഏഴ് കൂദാശകൾ, അപ്പോൾ ദൈവത്തിൻ്റെ ജീവൻ, ദൈവത്തിൻ്റെ കൃപ നമുക്ക് നൽകുന്ന ഏഴ് കൂദാശകളുണ്ട്. നമുക്കറിയാം ഏഴ് കൂദാശകൾ. ഈ കൂദാശകളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം, മൂന്നായിട്ട് തിരിക്കാം. ഏഴ് കൂദാശകളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്നാമത്തേത് പ്രവേശക കൂദാശകൾ, അതായത് മാമോദീസ, മൂറോനഭിഷേകം, വിശുദ്ധ കുർബാന. ഇതിനെ ഈ മൂന്ന് കൂദാശകളെയാണ് നമ്മൾ പ്രവേശക കൂദാശകളെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അവയെ പ്രവേശക കൂദാശകളെന്ന് വിളിക്കുന്നത്? കാരണം ക്രിസ്തീയ ജീവിതത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്ന, നമ്മളെ സഭയുടെ അംഗങ്ങളാക്കി മാറ്റുന്ന കൂദാശകളാണ് ഈ മൂന്ന് കൂദാശകൾ. അതുകൊണ്ട് അതിനെ നമ്മൾ പ്രവേശക കൂദാശകളെന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ കൂദാശ സൗഖ്യത്തിൻ്റെ കൂദാശകളാണ്. നമുക്ക് സൗഖ്യം പ്രദാനം ചെയ്യുന്ന ആത്മീയവും ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്ക്, ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും രോഗങ്ങൾക്ക് സൗഖ്യം നൽകുന്ന കൂദാശകൾ, അത് രണ്ട് കൂദാശകളാണ്. വിശുദ്ധ കുംഭസാരവും രോഗീലേപനവും, ഈ രണ്ട് കൂദാശകളാണ് സൗഖ്യത്തിൻ്റെ കൂദാശകൾ. മൂന്നാമത്തെ കൂദാശകൾ ദൗത്യത്തിൻ്റെ കൂദാശകളാണ്. ദൗത്യത്തിൻ്റെയും സംസർഗത്തിൻ്റെയും കൂദാശകൾ, ദൗത്യത്തിൻ്റെ കൂദാശകൾ, അത് രണ്ടെണ്ണമാണ്. വിശുദ്ധ പട്ടത്വവും വിശുദ്ധ പട്ടത്വവും വിവാഹവും, ഈ രണ്ട് കൂദാശകളാണ് സംസർഗത്തിൻ്റെ അല്ലെങ്കിൽ ദൗത്യത്തിൻ്റെ കൂദാശകൾ. അപ്പം ഏഴ് കൂദാശകളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് പ്രവേശക കൂദാശകൾ, മാമോദീസ, മുറോനഭിഷേകം, വിശുദ്ധ കുർബാന, ഇത് മൂന്നുമാണ് പ്രവേശക കൂദാശകൾ. രണ്ടാമത് സൗഖ്യത്തിൻ്റെ കൂദാശകൾ, വിശുദ്ധ കുംഭസാരവും രോഗീലേപനവും. മൂന്നാമത്തേത് ദൗത്യത്തിൻ്റെ കൂദാശ, വിശുദ്ധ പട്ടത്വവും വിവാഹവും. ഈ ഏഴ് കൂദാശകളാണ് ദൈവത്തിൻ്റെ കൃപ നമുക്ക് നൽകുന്നതിനുള്ള മാർഗങ്ങൾ. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് മാമോദീസ എന്ന കൂദാശയാണ്. അപ്പോൾ മാമോദീസ എന്ന കൂദാശയെക്കുറിച്ച് ബൈബിൾ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 5-6 വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നിക്കോദേമസ് എന്നൊരു മനുഷ്യൻ
യേശുവിൻ്റെ പക്കലെത്തി ആ യേശുവിനോട് നിത്യജീവനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യേശു പറയുന്ന അവനോട് പറയുന്ന മറുപടി ഇതാണ്, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവ്. അവിടെ എന്താണ് പറയുക? അപ്പോൾ ആത്മാവിനാലും ജലത്താലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ഇപ്പം എന്താണ് ഈ ആത്മാവിനാലും ജലത്താലും ജനിക്കുക എന്ന് പറയുക? നമുക്കറിയാം മാമോദീസായിലൂടെയാണ് ഈ ആത്മാവിനാലും ജലത്താലും നമ്മൾ ജനിക്കുന്നത്, രണ്ടാമത് ജനിക്കുന്നത്, പുതിയ സൃഷ്ടിയാകുന്നത് ഈ മാമോദീസായിലൂടെയാണ്. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 3:5-6 വാക്യങ്ങളിൽ ഈ രണ്ടാം ജനനം എന്ന് പറയുന്നത്, ആത്മാവിനാലും ജലത്താലുമുള്ള രണ്ടാമത്തെ ജനനം എന്ന് പറയുന്നത് മാമോദീസായെക്കുറിച്ചാണ്. രണ്ടാമതായി നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്ന ഈശോ യോർദാൻ നദിയിൽ വച്ച് സ്നാപ യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ചു. അപ്പോൾ നമുക്കറിയാം അത് യഹൂദന്മാരുടെ നിയമം അനുസരിച്ചുള്ള പാപമോചനത്തിനുള്ളതായിട്ടുള്ള മാമോദീസയാണ്. പക്ഷേ ഈശോ അത് പാപം മോചിക്കുന്നതിന് വേണ്ടിയുള്ള മാമോദീസയാണ്. പക്ഷേ ഈശോ പാപിയല്ല. പക്ഷേ എങ്കിലും യോഹന്നാൻ ഈശോയോട് ചോദിക്കുന്നുണ്ട്, അങ്ങിൽ നിന്ന് ഞാൻ സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ അങ്ങ് എന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, സർവ്വനീതിയും പൂർത്തിയാവുക ഉചിതമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ നീതി പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ഈ ഈശോ മാമോദീസ സ്വീകരിച്ചത്. അപ്പോൾ ഇത് ക്രിസ്തീയ മാമോദീസയുടെ മുൻരൂപമാണ്. ഈശോയുടെ മാമോദീസ അതിൻ്റെ മുൻരൂപമാണ്, അതിൻ്റെ സൂചനയാണ്. അപ്പോൾ ഈശോ മാമോദീസ സ്വീകരിച്ചു. നമ്മൾ മത്തായിയുടെ സുവിശേഷം 3 ബൈബിൾ ഭാഗം നമ്മൾ കാണുന്നു. മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും, മത്തായിയുടെ സുവിശേഷം 28:19-20 വാക്യങ്ങളിലും മർക്കോസിൻ്റെ സുവിശേഷം 16 അവസാനത്തിലും നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. അപ്പോൾ ഈശോ ശിഷ്യന്മാർക്ക് കൊടുത്ത കൽപ്പനയാണ്, നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തണം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകണം. ശിഷ്യന്മാർ ഈ കൽപ്പന പാലിച്ച് അവർ സുവിശേഷം പ്രസംഗിച്ചു, വിശ്വസിച്ചവർക്ക് സ്നാനം നൽകി. നമ്മൾ രണ്ട് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ പ്രധാനമായി രണ്ട് ഭാഗങ്ങളിൽ നമ്മൾ ഈ മാമോദീസയെക്കുറിച്ച്, ഒന്ന് അപ്പോസ്തല പ്രവർത്തനം 2:38-41 വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പത്രോസ് പറയുന്നു, അപ്പോസ്തല പ്രവർത്തനം 2:38-41 വാക്യങ്ങളിൽ പത്രോസ് പറയുന്നു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. 41 വാക്യത്തിൽ പറയുന്നു, അങ്ങനെ അവർ വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു. അപ്പോൾ യേശോ പറഞ്ഞതാണ്, നിങ്ങൾ പോയി എല്ലാവരെയും ശിഷ്യപ്പെടുത്തുവിൻ, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവിൻ, വിശ്വസിക്കുന്നവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. അപ്പോൾ ശിഷ്യന്മാർ സുവിശേഷം പ്രസംഗിച്ചു, വിശ്വസിച്ചവർക്ക് അവർ ജ്ഞാനസ്നാനം നൽകി. വീണ്ടും അപ്പോസ്തല പ്രവർത്തനം 8:12-13 വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഫിലിപ്പോസ് സുവിശേഷം പ്രസംഗിച്ചു, ആ സുവിശേഷം പ്രസംഗം കേട്ടവർ അവർ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു, അവർ സ്നാനം സ്വീകരിച്ചു. മാന്ത്രികനായ ശിമയോൻ പോലും സ്നാനം സ്വീകരിച്ചു എന്നാണ് അപ്പോസ്തല പ്രവർത്തനം 8:12-13 വാക്യങ്ങൾ പറയുക. അപ്പോൾ ബൈബിളിൽ നമ്മൾ പറഞ്ഞു 3-4 പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നമ്മൾ മാമോദീസയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പരാമർശമുണ്ട്. ഒന്ന്, യോഹന്നാൻ്റെ സുവിശേഷം 3:5-6 വാക്യങ്ങളിൽ രണ്ടാം ജനനത്തെക്കുറിച്ച് ആത്മാവിനാലും ജലത്താലുമുള്ള വീണ്ടും ജനനത്തെക്കുറിച്ച് പറയുന്നു, അത് മാമോദീസയാണ്. മത്തായിയുടെ സുവിശേഷം 28:19-20 വാക്യങ്ങളിൽ ശിഷ്യന്മാരോട് ഈശോ പറയുന്നു, നിങ്ങൾ പോയി എല്ലാവരെയും ശിഷ്യപ്പെടുത്തുവിൻ, എന്നിട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. 3 നമ്മൾ കണ്ടത് അപ്പോസ്തല പ്രവർത്തനം 2:38-41 വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ശിഷ്യന്മാർ പോയി
ഈ സുവിശേഷം പ്രസംഗിച്ച് പ്രത്യേകിച്ച് പത്രോസിൻ്റെ നേതൃത്വത്തിൽ സുവിശേഷം പ്രസംഗിച്ച് അവർക്ക് ജ്ഞാനസ്നാനം നൽകി. എട്ടാം അധ്യായം അപ്പോസ്തല പ്രവർത്തനം 8:12-13 വാക്യങ്ങളിൽ ഫിലിപ്പോസ് സുവിശേഷം പ്രസംഗിച്ച് അവർക്ക് ജ്ഞാനസ്നാനം നൽകുന്നു. അപ്പോൾ ഇങ്ങനെ ബൈബിളിൽ ഈ മാമോദീസയെക്കുറിച്ച്, അതായത് കർത്താവ് ഈ മാമോദീസ സ്ഥാപിച്ച് ആ മാമോദീസ ശിഷ്യന്മാർക്ക് കൈമാറിയതിനെക്കുറിച്ച് നമ്മൾ ബൈബിളിൽ പഠിക്കുന്നുണ്ട്. ഇനി മാമോദീസ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? മാമോദീസ എന്ന വാക്കിൻ്റെ അർത്ഥം ജ്ഞാനസ്നാനമെന്നാണ്. ആ സുറിയാനി വാക്കിൻ്റെ അർത്ഥം ജ്ഞാനസ്നാനമെന്നാണ്. എന്താണ് ജ്ഞാനസ്നാനം? അതായത് അറിവിലുള്ള സ്നാനം, ആത്മാവിലുള്ള സ്നാനം. ആത്മാവാണ് യഥാർത്ഥ ജ്ഞാനം നൽകുന്നത്. അപ്പം ഈ ജ്ഞാനത്തിലുള്ള സ്നാനമായതുകൊണ്ടാണ് ഇതിനെ മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം എന്ന് അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു 3 കൂദാശകളാണ് നമ്മൾ പ്രവേശക കൂദാശകൾ എന്നറിയപ്പെടുന്നത്. മാമോദീസ, മുറോനഭിഷേകം, വിശുദ്ധ കുർബാന, ഈ 3 കൂദാശകളെയാണ് നമ്മൾ പ്രവേശക കൂദാശകളെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണത്? കാരണം ഈ കൂദാശകളിലൂടെയാണ് നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് സഭയുടെ അംഗങ്ങളാകുന്നതും ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ പങ്കാളികളാകുന്നു, ക്രിസ്തീയ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതും സഭയുടെ അംഗങ്ങളായി മാറുന്നതും അതുപോലെ രക്ഷാകര രഹസ്യത്തിൽ നമ്മൾ പങ്കുകാരാകുന്നതും ഈ കൂദാശയിലൂടെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? 1, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് നമ്മൾ സഭയുടെ അംഗമാകുന്നു. നമ്മൾ ക്രിസ്തീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകര കർമ്മങ്ങളിൽ നമ്മൾ പങ്കാളികളാകുന്നു. അപ്പം ഇത് ഈ കൂദാശകളിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഇവയെ നമ്മൾ പ്രവേശക കൂദാശകളെന്ന് വിളിക്കുന്നത്. നമ്മളുടെ പാരമ്പര്യമനുസരിച്ച്, നമ്മുടെ മലങ്കര കത്തോലിക്കാ സഭയുടെ പാരമ്പര്യമനുസരിച്ച് നമ്മൾ ഈ 3 കൂദാശകളും കൂടി ഒന്നിച്ചാണ് നൽകുന്നത്. മുറനഭിഷേകം, മാമോദീസ, മുറനഭിഷേകം, വിശുദ്ധ കുർബാന, ഈ 3 കൂദാശകളും കൂടി ഒന്നിച്ചാണ് നൽകുക. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞത് എന്തൊക്കെയാണ്? 1, നമ്മൾ പറഞ്ഞു ആദ്യ മാതാപിതാക്കൾ ദൈവത്തിൻ്റെ ദൈവിക ദൈവത്തോട് ദൈവം ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ച് അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകി. പക്ഷെ അവർ പാപം ചെയ്ത് ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തി. അവർക്ക് ഈ ദൈവിക ജീവൻ തിരിച്ചു നൽകാനാണ് യേശു ക്രിസ്തു വന്നത്. അവൻ്റെ പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും ഈ ദൈവിക ജീവൻ അല്ലെങ്കിൽ ഈ രക്ഷ അവർക്ക് തിരിച്ച് നൽകി. പക്ഷേ ഈ രക്ഷ ലോകത്തിൻ്റെ അവസാനം വരെയുള്ള ആളുകൾക്ക് നൽകുന്നതിന് സഭയെ ദൈവം സ്ഥാപിച്ചു. സഭ ഈ രക്ഷയുടെ അനുഭവം അല്ലെ ഈ രക്ഷ എല്ലാവർക്കും നൽകുന്നത് കൂദാശകളിലൂടെയാണ്. അങ്ങനെ 7 ഇങ്ങനെ സഭ ഈ രക്ഷ നൽകുന്ന 7 കൂദാശകളുണ്ട്. അപ്പോൾ 7 കൂദാശകളെ നമ്മൾ 3 തിരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. സൗഖ്യത്തിൻ്റെ കൂദാശ, പ്രവേശക കൂദാശ, ദൗത്യത്തിൻ്റെ കൂദാശ. അതിൽ പ്രവേശക കൂദാശകൾ 3 നമ്മൾ പറഞ്ഞു. മാമോദീസ, മുറോനഭിഷേകം, വിശുദ്ധ കുർബാന. അതിൽ മാമോദീസയെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. നമ്മൾ അതിൽ ആദ്യം പഠിച്ചത് ബൈബിളിൽ എവിടെയാണ് ഈ മാമോദീസയെക്കുറിച്ച് പറയുന്നത് എന്നതാണ്. ഇനിയും മലങ്കര ആരാധനക്രമത്തിൽ, നമ്മുടെ ആരാധനക്രമത്തിൽ ഈ മാമോദീസയെക്കുറിച്ച്, മാമോദീസ എങ്ങനെയാണ് മലങ്കര ആരാധനക്രമത്തിൽ നടത്തുന്നത്, മലങ്കര ആരാധനക്രമത്തിൽ മാമോദീസയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതെങ്ങനെയാണ് നടത്തുന്നതെന്നതിനെക്കുറിച്ചാണ് നമ്മളിനി പഠിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ആദിമ സഭയുടെ പാരമ്പര്യത്തിൽ 2 അതായത് രണ്ട് രീതിയിൽ മാമോദീസ നൽകിയിരുന്നു. അതായത് ഇപ്പം ആദ്യ സഭയിലേക്ക് വരുന്ന വിജാതീയരായിട്ടുള്ള ആളുകൾ, മറ്റു മതത്തിൽ നിന്നുള്ള ആളുകൾ സഭയിലേക്ക് വരുമ്പോൾ അവരെ മതിയായ ഒരുക്കത്തിന് ശേഷമാണ് കൃത്യമായി യേശു ക്രിസ്തുവിനെക്കുറിച്ച്, സഭയെക്കുറിച്ച്, ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച് കൃത്യമായി അവർക്ക് പറഞ്ഞുകൊടുത്ത് അവരെ ഒരുക്കിയതിന് ശേഷമാണ്. ആദിമസഭയിൽ 2 നീണ്ടു നിൽക്കുന്ന ഒരുക്കത്തിന് ശേഷമാണ് അവർക്ക് മാമോദീസ നൽകി അവരെ സഭയിലേക്ക് സ്വീകരിച്ചിരുന്നത്. എന്നാൽ സഭയിൽ അംഗങ്ങളായിരുന്നവരുടെ അവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴേ മാമോദീസ നൽകുന്ന പാരമ്പര്യവും സഭയിലുണ്ടായിരുന്നു.
അവരെ മാമുദീസ മുക്കി വിശ്വാസത്തിൽ വളർത്തുന്ന. അപ്പോൾ ഇന്ന് ഈ രണ്ട് രീതിയും നമ്മുടെ സഭയിലുണ്ട്. അപ്പോൾ മറ്റൊരു സഭയിൽ നിന്ന് നമ്മുടെ സഭയിലേക്ക് ഒരാൾ വന്നാൽ നമ്മൾ മതിയായി അവരെ കൃത്യമായി പഠിച്ച് അവരെ മനസ്സിലാക്കി അവർക്ക് കൃത്യമായ ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മളവരെ സഭയിലേക്ക് പ്രവേശിപ്പിക്കുക. എന്നാൽ നമ്മുടെ ക്രിസ്തീയ കുടുംബങ്ങളിൽ പിറക്കുന്ന കുഞ്ഞുങ്ങളെ, അവർ കൊച്ചുകുട്ടി കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴേ അവർക്ക് മാമോദീസ കൊടുത്ത് അവരെ ഈ ഒരു രഹസ്യത്തിൽ അവരെ കൂടുതൽ വളർത്തുകയാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ നിരന്തരമായി അവരെ പരിശീലിപ്പിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് രീതിയും നമ്മളുടെ സഭയിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. മലങ്കര സഭയിലെ നമ്മുടെ ആരാധനക്രമത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നമ്മൾ തുടർന്ന് പഠിക്കുന്നത്. ഒന്ന്, ഈ മാമോദീസ നമ്മുടെ മലങ്കര സഭയിലെ ആരാധനക്രമത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തെ ഭാഗം മാമോദീസായിക്കുള്ള ഒരുക്കം, രണ്ട് മാമോദീസ അല്ലെങ്കിൽ ജലസ്നാനം. ഇപ്പം രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് മാമോദീസായ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം, രണ്ടാമത്തേത് ജലസ്നാനം അല്ലെങ്കിൽ മാമോദീസ. അപ്പോൾ മാമോദീസായ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൽ എന്തെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്? നമുക്കറിയാം പ്രാരംഭ പ്രാർത്ഥനയുണ്ട്. പ്രാരംഭ പ്രാർത്ഥനയിൽ നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്, കർത്താവേ അഗ്നിയാലും ആത്മാവിനാലും സ്നാനം നൽകുവാൻ വിശുദ്ധ സ്ലീഹന്മാരെ നീ ഭരമേൽപ്പിച്ചു. ഈ ആധ്യാത്മിക പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ഞങ്ങളെയും യോഗ്യരാക്കണമേ. അപ്പോൾ ഇങ്ങനെയാണ് പറയുക, കർത്താവേ നിൻ്റെ ശിഷ്യന്മാർക്ക്, അപ്പോൾ കർത്താവ് മാമോദീസ സ്ഥാപിച്ചു, എന്നിട്ട് കർത്താവ് ആ മാമോദീസ അനുഷ്ഠിക്കാനായി ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചു, അഗ്നിയാലും ആത്മാവിനാലും സ്നാനം നൽകാൻ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചു. എന്നിട്ട് തുടർന്ന് പറയുന്നതാണ് ആ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക്. അപ്പോൾ ശിഷ്യന്മാർക്ക് കൊടുത്ത അതേ പൗരോഹിത്യ ശുശ്രൂഷയിലാണ് നമ്മളും ഈ പുരോഹിതരും പങ്കാളികളാകുക. അപ്പോൾ കർത്താവിനാൽ സ്ഥാപിക്കപ്പെട്ട മാമോദീസ ശിഷ്യന്മാർ അതനുഷ്ഠിച്ചു. ശിഷ്യന്മാരിലൂടെ ഇപ്പോൾ ഈ സ്നാനത്തിന് നിൽക്കുന്ന ഈ പുരോഹിതർക്ക് കൈമാറി കിട്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഈ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ഞങ്ങളെയും യോഗ്യരാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശുശ്രൂഷ തുടങ്ങുന്നത്. അപ്പോൾ ഈ പ്രാരംഭ പ്രാർത്ഥനയിൽ ഈ മാമോദീസ കർത്താവ് സ്ഥാപിച്ച് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനെക്കുറിച്ച്, നമ്മളിലൂടെ ഇന്ന് നമുക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് കിട്ടിയതിനെക്കുറിച്ചാണ് പ്രാരംഭ പ്രാർത്ഥനയിൽ പറയുക. പിന്നീട് നമ്മൾ ഗീതങ്ങളുണ്ട്, പ്രുമിയോൻ സദ്ര പ്രാർത്ഥനയുണ്ട്. പ്രുമിയോൻ സദ്ര പ്രാർത്ഥനയിൽ നമ്മൾ പ്രത്യേകമായിട്ട് ചൊല്ലുന്നത് ഈ മാമോദീസായുടെ ഫലത്തെക്കുറിച്ച് അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവേ സ്വസംരക്ഷണത്തിനായി ജീവൻ്റെ മുദ്ര പ്രാപിക്കാൻ അടുത്തു വന്നിരിക്കുന്ന ഈ ദാസനെ അല്ലെ ദാസിയെ അനുഗ്രഹിക്കണമെന്നാണ്. അപ്പം എന്താണ് ജീവൻ്റെ മുദ്ര നമുക്ക് തരുന്ന കൂദാശയാണ്. അപ്പോൾ സ്വസംരക്ഷണത്തിനായി ജീവൻ്റെ മുദ്ര പ്രാപിക്കുവാൻ അടുത്തു വന്നിരിക്കുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയാണ് മാമോദീസായിൽ സ്വീകരിക്കുന്നത്? ജീവൻ്റെ മുദ്ര പ്രാപിക്കാനാണ്. തുടർന്ന് പറയുന്നുണ്ട്, ദൈവമേ നിന്റെ ജനകന് ഇയാളെ പുത്രനാക്കി തീർക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രനാക്കി തീർക്കണം. നാശമില്ലായ്മയുടെ പുതിയ വസ്ത്രം, ഇപ്പോൾ പഴയ പാപത്തിൻ്റെ പഴയ വസ്ത്രങ്ങൾ ഉരിഞ്ഞു കളഞ്ഞ് നാശമില്ലായ്മയുടെ പുതിയ വസ്ത്രം ധരിപ്പിക്കണം, നിന്റെ ജനകന് പുത്രിയാക്കി തീർക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ മാമോദീസായുടെ ഫലങ്ങളെക്കുറിച്ച് സദ്ര പ്രാർത്ഥനയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം സുവിശേഷ വായനയുണ്ട്. സുവിശേഷ വായന ഈശോയുടെ മാമോദീസയെക്കുറിച്ചുള്ള വായനയാണ്. അപ്പോൾ അത് ഈശോയുടെ മാമോദീസയുടെ വായന. അപ്പോൾ അങ്ങനെ അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അർത്ഥിയുടെ നേരെ തിരിഞ്ഞ്, ഇപ്പോൾ മാമോദീസയിലെ മലങ്കര ക്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ ഈ മാമോദീസ സ്വീകരിക്കുന്ന അർത്ഥിയുടെ നേരെ തിരിഞ്ഞ്, നിങ്ങൾ കണ്ടിട്ടുണ്ട്, അർത്ഥിയുടെ നേരെ തിരിഞ്ഞ് ആളുടെ തലയിൽ മൂന്ന് പ്രാവശ്യം നിശ്വസിക്കും, മൂന്ന് പ്രാവശ്യം ഊതും. അപ്പോൾ അന്നേരം പ്രാർത്ഥിക്കുന്ന ഇങ്ങനെയാണ്, ദൈവമായ കർത്താവെ നിൻ്റെ ഏകജാതൻ വിശുദ്ധ സ്ലീഹന്മാരിൽ ഊതിയ ദൈവിക ശ്വാസം ഇവന് നൽകണം. അപ്പോൾ വിശുദ്ധ സ്ലീഹന്മാർക്ക് കൊടുത്ത ദൈവിക ശ്വാസം ഇവന് നൽകണം.
നിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതോടൊപ്പം വിഗ്രഹാരാധനയുടെ സകല ഫലങ്ങളും അവശേഷിപ്പും ഇവനിൽ നിന്ന് നീക്കണം. ഇപ്പം എന്തിനു വേണ്ടിയാണ് ഇപ്പം ഈ മൂന്ന് പ്രാവശ്യം ഊതിയിട്ട് പറയുന്നതാണ്? നിന്റെ സ്ലീഹന്മാർക്ക് കൊടുത്ത ദൈവിക ശ്വാസം ഇവർക്ക് നൽകണം, അതുവഴി പരിശുദ്ധാത്മാവിനെ ഈ അർത്ഥിക്ക് നൽകണം. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഈ അർത്ഥിയുടെ മേൽ, ഇയാളുടെ മേൽ നിശ്വസിക്കുന്നത് എന്തിൻ്റെ പ്രതീകമായിട്ടാണെന്നാണ്? പരിശുദ്ധാത്മാവിനെ നൽകുന്നതിൻ്റെ പ്രതീകമായിട്ടാണ്. ഇതിന് നമ്മൾ ബൈബിളിൽ നമ്മൾ ഈ ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒന്ന് രണ്ട് ബൈബിൾ ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തേത് ഉൽപ്പത്തി പുസ്തകം 2:7 2:7 നമ്മൾ വായിക്കുന്നുണ്ട്. ആദാമിന് ജീവശ്വാസം ദൈവം നൽകി, അവൻ്റെ മൂക്കിലേക്ക് ഊതിക്കൊണ്ട് ദൈവിക ജീവൻ, ദൈവിക ശ്വാസം അവന് നൽകി, ദൈവത്തിൻ്റെ ആത്മാവിനെ അവന് നൽകി. ഇപ്പോൾ ഉൽപ്പത്തി പുസ്തകം 2:7 അവൻ്റെ മൂക്കിലേക്ക് ദൈവിക ശ്വാസം ഊതി നൽകി, അങ്ങനെ അവൻ ജീവനുള്ളവനായി മാറി. അപ്പോൾ ഇപ്പോൾ ഈ മാമോദീസായുടെ സമയത്ത് ഈ അർത്ഥിയുടെ മേൽ മൂന്ന് പ്രാവശ്യം നിശ്വസിക്കുമ്പോൾ ഈ ഒരു ദൈവിക ജീവനാണ് ആദ്യ മാതാപിതാക്കൾക്ക് നൽകിയ അതേ ദൈവിക ജീവൻ ഈ വ്യക്തിക്ക് നൽകുകയാണ്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം 6:3 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എൻ്റെ ആത്മാവ് മനുഷ്യനിൽ എന്നേക്കും നിലനിൽക്കുകയില്ല, അവൻ ജഡമാണ്. അപ്പം മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ദൈവം മനുഷ്യന് ആദ്യം നൽകിയ ദൈവിക ജീവൻ, ആത്മാവ് അവന് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകം 6:3 പറയുന്നത്, ആത്മാവ് മനുഷ്യനിൽ എന്നേക്കും നിലനിൽക്കുകയില്ല, അവൻ ജഡമാണ്. അപ്പം ഇങ്ങനെ നഷ്ടപ്പെട്ട ഈ ആത്മാവ്, ഈ ദൈവിക ജീവൻ അവർക്ക് തിരികെ നൽകിയത്, മനുഷ്യവർഗത്തിന് തിരികെ നൽകിയത് യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയുമാണ്. ഈ ജൈവിക ജീവൻ മനുഷ്യവർഗത്തിന് തിരികെ നൽകിയത്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ട ഈ ആത്മാവിനെ തിരികെ നൽകിയത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 20:22-23 വായിക്കുന്നുണ്ട്. ഈശോ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ ബന്ധിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ മോചിക്കപ്പെട്ടിരിക്കും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവർക്ക് ആത്മാവിനെ നൽകി. ഇപ്പോൾ ഇവിടെ മാമോദീസായിൽ ഈ അർത്ഥിയുടെ മേൽ മൂന്ന് പ്രാവശ്യം നിശ്വസിക്കുമ്പോൾ ഈ ശിഷ്യന്മാരുടെ മേൽ ഈശോ മൂന്ന് പ്രാവശ്യം നിശ്വസിച്ചതുപോലെ നിശ്വസിച്ച് ആത്മാവിനെ അവർക്ക് നൽകുകയാണ്, പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകുകയാണ്. പെന്തിക്കോസ്തി ദിവസം സകല മനുഷ്യർക്കും വേണ്ടി നൽകിയ ആത്മാവിനെ ഈ മാമോദീസ സ്വീകരിക്കുന്ന ഈ വ്യക്തിക്ക് വ്യക്തിപരമായി നൽകുകയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, സഭ എന്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ടു, സഭയിൽ ഈ ദൈവത്തിൻ്റെ രക്ഷാകര കർമ്മങ്ങൾ, അല്ലെ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി ലോകത്തിൻ്റെ അവസാനം വരെ തുടർന്നു കൊണ്ടുപോകാൻ, അല്ലെ ദൈവത്തിൻ്റെ രക്ഷയുടെ അനുഭവം സകല മനുഷ്യർക്കും നൽകുന്നതിനാണ് ദൈവം സഭയെ സ്ഥാപിച്ചത്. സഭ ഈ രക്ഷയുടെ അനുഭവം, ഈ ദൈവിക ജീവൻ മനുഷ്യർക്ക് നൽകുന്നത് കൂദാശകളിലൂടെയാണ്. അപ്പം അതിൽ ഒന്നാമത്തെ കൂദാശയായ മാമോദീസായെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. മാമോദീസായുടെ ബൈബിളിൻ്റെ പരാമർശങ്ങൾ, അതിനുശേഷം മലങ്കര ആരാധനക്രമത്തിൽ നമ്മൾ ഈ മാമോദീസായെക്കുറിച്ച് പറയുന്നതിനെക്കുറിച്ച്, മാമോദീസായുടെ ചടങ്ങിനെക്കുറിച്ച്, അവരുടെ ശുശ്രൂഷയെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് തുടങ്ങിയതാണ്. അപ്പം അതിൽ ആദ്യത്തെ ഒരു കർമ്മത്തെക്കുറിച്ചാണ്, അർത്ഥിയുടെ മേൽ നിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അത് ആത്മാവിനെ നൽകുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൂദാശക്രമത്തിൽ നമ്മുടെ മാമോദീസായെക്കുറിച്ചുള്ള ശുശ്രൂഷയുടെ നമ്മുടെ സെദറ പ്രാർത്ഥനയുണ്ട്. ആ സെദറ പ്രാർത്ഥന എടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ മാമോദീസായുടെ ശുശ്രൂഷയിലെ കൂദാശക്രമത്തിൽ മാമോദീസായുടെ ശുശ്രൂഷയിലെ സെദറ പ്രാർത്ഥന എടുത്തിട്ട് ആ സെദറ പ്രാർത്ഥനയിൽ മാമോദീസായിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ച്, ഫലത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ എഴുതുക. നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം.
നിങ്ങളനുദമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ ഞങ്ങളുടെ സഭയാകുന്ന അമ്മയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ആ അമ്മയുടെ സ്നേഹവും ആ അമ്മ പകർന്നു നൽകുന്ന വലിയ കരുതലും മനസ്സിലാക്കാനും ഞങ്ങൾക്ക് സാധിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ആ അമ്മ ഞങ്ങൾക്ക് നൽകുന്ന ദൈവിക ജീവൻ ഞങ്ങൾക്ക് നൽകാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന വിവിധ മാർഗങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. പ്രത്യേകിച്ച് വിശുദ്ധ മാമോദീസ എന്ന കൂദാശയിലൂടെ നൽകുന്ന വലിയ ദൈവിക ജീവനെക്കുറിച്ച്, അഭിഷേകത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയായിരുന്നു. ഞങ്ങൾ ഓരോരുത്തരും മാമോദീസ സ്വീകരിച്ചവരാണ്. ആ മാമോദീസയിലൂടെ ലഭിച്ച വലിയ ദൈവിക കൃപാവരത്തെ നിരന്തരം ഉജ്ജ്വലിപ്പിക്കാൻ, വിശുദ്ധരായി ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വിശുദ്ധരായ കുഞ്ഞുങ്ങളായി മാറട്ടെ. ഈശോയുടെ മക്കളായി നിരന്തരം ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, മാമോദീസയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച വലിയ ദൈവത്തിൻ്റെ കൃപാവരം ഞങ്ങളുടെ ജീവിതത്തിൽ നിരന്തരം ഉജ്ജ്വലിപ്പിക്കാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ യാചനകളൊക്കെ ഞങ്ങളെ സ്നേഹിക്കും ദൈവമേ, അവിടുത്തെ കരങ്ങൾ സമർപ്പിക്കുമ്പോൾ കൃപയോടെ കേട്ട് ഉത്തരമല്ലണമേ. പിതാവിനും പുത്രനും പരിശുദ്ധ രൂഹായിക്കും സ്തുതി.